ശ്രീതു ഭഗവത്ഗീത എടുത്തേ. ശ്രീതു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഉപദേശാമൃതം 6ാമത്തെ ഉപദേശമാണ് നമ്മളിന്ന് എടുക്കുന്നത്. 6ാമത്തെ ഉപദേശം നമ്മള് വൈഷ്ണവ അപരാധം പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഒരിക്കലും ഒരു ഭക്തന് നമ്മൾ ശാരീരികമായ രീതിയിൽ, ശാരീരികമായ ഭാഷയിൽ അല്ലെങ്കിൽ ശാരീരികമായ രീതിയിൽ വിലയിരുത്താൻ, ഭൗതികമായ രീതിയിൽ നമ്മളൊരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം പറയുന്നത്. അപ്പൊ നമ്മള് നാമാപരാധങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാമാപരാധത്തെ കുറിച്ച് നമ്മുടെ ക്ലാസ്സിൽ 10 നാമാപരാധം നാമാപരാധം പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ഓർമ്മയുണ്ടോ? നാമാപരാധം പറഞ്ഞിട്ടില്ല അല്ലെ? അതായത് 10 നാമാപരാധം ഉണ്ട്. 10 നാമാപരാധത്തിൽ ഫസ്റ്റ് പറയുന്ന അപരാധം, അപരാധം ഇല്ലാതെ നാമം ജപിക്കണം എന്നാണല്ലോ പറയാ. അപ്പൊ അതില് ഫസ്റ്റത്തെ അപരാധം പറയുന്നത് വൈഷ്ണവ അപരാധ. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുന്നത് വൈഷ്ണവ അപരാധം, വൈഷ്ണവരെ നിന്ദിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടില്ലേ, കാരണം ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തൻ, അതായത് കൃഷ്ണ എന്ന് ഉച്ചരിച്ചാൽ പോലും നമ്മൾ അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അത്രയും ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് നമ്മൾ എന്ത് കൊടുക്കണം? ആദരവ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന, ഭക്തി പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. അവരൊരിക്കലും നമ്മൾ നമ്മുടേതായ ഭൗതികമായ രീതിയിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരാണെങ്കിൽ ഇപ്പൊ അവരെ കാണാൻ നല്ല ഭംഗി ഉണ്ടാവില്ല, ചിലവരൊക്കെ എന്താ പറയാ ശാരീരികമായ വൈകല്യങ്ങൾ ഉണ്ടായിരിക്കാം, താഴ്ന്ന കുലത്തിൽ ജനിച്ചവരായിരിക്കാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ രീതിയിൽ നമുക്ക് കുറെ വൈകല്യങ്ങൾ ഫീൽ ചെയ്യാം. അവർ താഴ്ന്ന കുലത്തിൽ ജനിച്ചതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങളുള്ള വ്യക്തിയാണ്, അതല്ലെങ്കിൽ കാണാനായിട്ട് ഭംഗിയില്ലാത്ത വ്യക്തിയാണ്. അപ്പൊ നമ്മളെ കാഴ്ചപ്പാടാണ് അതൊക്കെ. അപ്പൊ ഇങ്ങനെയൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഈ 6ാമത്തെ ഉപദേശത്തിൽ നമുക്ക് പറയുന്നത്. അപ്പൊ വൈഷ്ണവ അപരാധം പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ എന്താ പറയാ ഉപദേശം നമുക്ക് തരുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ശ്ലോകം 6. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത്. ഗംഗാഭസാന ഖലു പുത്പുദഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപദ്ഗച്ഛതി നീരധർമ്മേ. ദുഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത്. ഗംഗാഭസാം ന ഖലു പുത്പുദഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മേ. ഇവിടെ എന്താ പറയണത്? ദൃഷ്ടൈ, അതായത് ദൃഷ്ടൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമാന്യ ദൃഷ്ടിക്ക് വിഷയീഭവിച്ചതായിട്ട്, അതായത് ദൃഷ്ടൈ സ്വഭാവ ജനിതർ വപുഷശ്ച ദോഷ. ദൃഷ്ട എന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞ സാമാന്യ ദൃഷ്ടിക്ക്, നമ്മളെ സാധാരണ ദൃഷ്ടിക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള സ്വഭാവം, സ്വന്തം പ്രകൃതി അനുസരിച്ച്, അല്ലെങ്കിൽ ജനിതർ ഉണ്ടായിട്ടുള്ള വപുഷശ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ ദോഷങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആ ദോഷങ്ങളൊന്നും നമ്മൾ കാണാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞത്. അതായത്
നമ്മൾ എന്ത് ചെയ്യുക? കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തൻ, അവന്റെ ശരീരവുമായിട്ട് യാതൊരു താതാത്മ്യവും ഇല്ല. അപ്പോൾ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് ആ ശുദ്ധ ഭക്തനും അവന്റെ ശരീരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ഭക്തനെ ഭൗതികമായ ദൃഷ്ടിയിലൂടെ നമ്മൾ വീക്ഷിക്കാനായിട്ട് പാടില്ല. അതായത് താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലാന്നോ, ശരീരം വികലമാണെന്നോ, അല്ലെങ്കിൽ രോഗഗ്രസ്തനാണെന്നോ, അസുഖങ്ങൾ പിടിച്ച വ്യക്തിയാണെന്നോ, ദുർബലനാണെന്നോ ഒന്നും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം എന്തല്ല പരിഗണിക്കേണ്ട കാര്യമില്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തനും ഭക്തന്റെ ശരീരവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ഭക്തനെ സംബന്ധിച്ച് എന്താണ്? ആ ഭക്തൻ ഇപ്പൊ ചിലപ്പോൾ ശരീരത്തിന് വർണ്ണഭംഗി ഇല്ലാത്തവനാണ്, ശരീരം വികലമാണ്, രോഗഗ്രസ്തനാണ്, ദുർബലനാണ്. ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം പരിഗണിക്കേണ്ടതല്ല. കാരണം എന്താണ്? സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. ഒരു സാധാരണ ജനങ്ങളുടെ കണ്ണില് ഒരു ഭക്തനിൽ നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് വൈകല്യമായിട്ട് തോന്നാം, അപാകതകളായിട്ട് തോന്നാം. പക്ഷേ ഈ ദൃശ്യങ്ങളായിട്ടുള്ള ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദൂഷണം സംഭവിക്കില്ല. അതായത് നമ്മുടെ കാഴ്ചപ്പാടിലാണ് ഇത്തരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് കാണുന്നത്. പക്ഷെ അതൊന്നും ആയൊരു ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തന് ദൂഷണം സംഭവിക്കുന്നത് അല്ല. എപ്രകാരമാണോ, അതായത് ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേർന്നും കലർന്നൊഴുകിപ്പോകുന്ന ഗംഗാനദി പോലെയാണ്. അതിപ്പോൾ മഴക്കാലത്ത് ഗംഗാനദി എങ്ങനെയാണ്? നിറച്ച് ചെളിയും ചേറും കലർന്നിട്ടാണ് ഗംഗാനദി ഒഴുകുന്നത്. പക്ഷേ ആ ഗംഗാജലത്തിന്റെ പരിശുദ്ധി അപ്പോഴും നഷ്ടപ്പെടുന്നില്ല. ഗംഗാജലം പരിശുദ്ധമാണ്. നമ്മുടെ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണത്? ചെളിവെള്ളമാണ് അത് കണ്ടാല്. പക്ഷെ അതിന്റെ പരിശുദ്ധിക്ക് അപ്പോഴും എന്ത് സംഭവിക്കുന്നില്ല? യാതൊരു വിധത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല. ഗംഗാജലം ഈ വൈകല്യങ്ങളാലൊന്നും ദൂഷിതമാവുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഗംഗാ നദിയിൽ പോയി കഴിഞ്ഞാല് ഇപ്പൊ നല്ല മഴക്കാലാണ്, നിറച്ച് ചെളിയൊക്കെ ആയിട്ട് ചെളിവെള്ളം പോലെ നല്ല ഓറഞ്ച് കളർ വെള്ളത്തിലാണ് ഗംഗാ നദി ഒഴുകുന്നെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്ക് ഗംഗാ നദിയിൽ ഇറങ്ങി കുളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെയ്യാൻ തോന്നണമെന്നില്ല. കാരണം നമ്മൾ എങ്ങനെയാണ്? നമ്മൾ അത്രയും ഭക്തിയിൽ ഉയരാത്തത് കൊണ്ട്, നമ്മൾ ആ ഒരു ഉത്തമ ഭക്തനല്ലാത്തത് കൊണ്ട് നമ്മളെ കാഴ്ചയിൽ എന്താണ്? അത് ചെളിവെള്ളമായിട്ടാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചൊരു ഭക്തനെ സംബന്ധിച്ച് അതെന്ത് പരിഗണിക്കില്ല? ആ വെള്ളത്തിന്റെ പരിതസ്ഥിതി ആര് പരിഗണിക്കില്ല? ആ ഒരു ഭക്തൻ പരിഗണിക്കാതെ ആ ഗംഗയിൽ സ്നാനം ചെയ്യും. അതാണ് ഒരു ശുദ്ധ ഭക്തനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അത് തന്നെയാണ് ഒരു ശുദ്ധ ഭക്തന്റെ നമ്മളെ കാഴ്ചപ്പാടിൽ കാണുന്ന ശരീരത്തിന്റെ വ്യത്യാസം. അതായത് ആ ശരീരം കൊണ്ട് വർണ്ണഭംഗി ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ്, രോഗഗ്രസ്തനാണ്, ശരീരം വികലമായിട്ടുള്ളതാണ്. ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് എന്തല്ല? ഇതൊന്നും പരിഗണിക്കേണ്ട കാര്യങ്ങളല്ല. കാരണം ഇത്രയും ദോഷങ്ങൾക്കിടയിലും, സാധാരണ ജനങ്ങളുടെ മുന്നിൽ കാണുന്ന ഇത്രയും ദോഷങ്ങൾക്കിടയിലും ആ ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദൂഷണം സംഭവിക്കില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാനദി ചേറും ചെളിയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും ഗംഗാജലത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെടാത്തതുപോലെ ഒരു ഭക്തനും ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ 6ാമത്തെ ഉപദേശം നമുക്ക് പറയുന്നത് എന്താണ്? ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു വൈഷ്ണവനെ, ഒരു ഭക്തന് ശാരീരികമായ ഭാഷയിൽ വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം. അല്ലെങ്കിൽ ഭൗതികമായ രീതിയിൽ നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ കാണാനായിട്ട് പാടില്ല. അതായത് താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്, ശരീരവർണ്ണ ഭംഗിയില്ലാത്തവനാണ്, വികലമായ ശരീരത്തോട് കൂടിയവനാണ്, രോഗഗ്രസ്തനാണ്, ദുർബലനാണ് എന്നൊന്നും നമ്മൾ ആരെ കാണാൻ പാടില്ല? ഒരു ഭക്തനെ സംബന്ധിച്ചൊരു ഭക്തനെ നമ്മൾ കാണാനായിട്ട് പാടില്ല. കാരണം എന്താ പറയണത്? എപ്രകാരമാണോ ഗംഗാനദി മഴക്കാലത്ത് ചേറും ചെളിയും കലർന്ന് ഒഴുകുന്ന ഗംഗാനദിയുടെ പരിശുദ്ധി, ആ വെള്ളത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെടാത്തത്, അതേപോലെ തന്നെ ആ ഭക്തനും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മള് 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഒന്ന് പറയാവോ ഒരാള്? ഹരേ കൃഷ്ണ പറഞ്ഞു. വൈഷ്ണവനെ അല്ലെങ്കിൽ ഭക്തനെ ഈ സാമാന്യ ദൃഷ്ടിയിൽ ശുദ്ധഭക്തനും ശരീരവുമായി യാതൊരു ബന്ധവുമില്ല. ഭംഗി, നിറം, രോഗം, അംഗവൈകല്യം, ദുർബല്യം, താഴ്ന്ന കുലത്തിലെ ജനനം, ഇതൊന്നും പരിഗണിക്കാൻ പാടില്ല. സാധാരണ ജനങ്ങൾക്ക് അത് വൈകല്യമായിരിക്കും. എന്നാൽ
ഭക്തനെ സംബന്ധിച്ച് അത് ദൂഷണമല്ല. മഴക്കാലത്ത് ഗംഗാജലം എങ്ങനെ ചളിയാകുന്നു, എന്നാലും അത് പരിശുദ്ധമാണ്. അതുപോലെയാണ് ഭക്തൻ. അതെ, ഹരേ കൃഷ്ണ. മാതാജി ഒന്നും കൂടി ഷോർട്ടാക്കി പറഞ്ഞു. താങ്ക് യു മാതാജി, നന്നായിട്ടോ. ഹരേ കൃഷ്ണ. വേറെ ആർക്കാ പറയാൻ സാധിക്കുക? ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വൈഷ്ണവൻ ശുദ്ധഭക്തനാണ്. അദ്ദേഹത്തിന് വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും വർണ്ണങ്ങള് വ്യത്യാസം ഉണ്ടെങ്കിലും താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെങ്കിലും അദ്ദേഹത്തിന് ഒരു കളങ്കവുമില്ല. ഗംഗാ നദിയിലെ ജലം മഴവെള്ളത്തിൽ നുരയും പതയും ചളിയും നിറഞ്ഞ് ഒഴുകി പോയാലും ആ ഗംഗാ നദി പരിശുദ്ധമാണ്. അതുപോലെ തന്നെയാണ് ഈ ശുദ്ധഭക്തനും. അദ്ദേഹത്തെ ആരും ദോഷങ്ങളൊന്നും കാണാൻ പാടില്ല അദ്ദേഹത്തില്. ഹരേ കൃഷ്ണ മാതാജി. വേറെ ആരാ പറയണേ? ഹരേ കൃഷ്ണ. ഇപ്പോൾ എന്താ നമ്മള് പറഞ്ഞത്? പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. പറയട്ടെ മാതാജി? പറഞ്ഞോളൂ. കൃഷ്ണാവബോധത്തിൽ ഉള്ള ഒരു ഭക്തനെ, ശുദ്ധഭക്തനെ, ഒരു വൈഷ്ണവനെ എന്തു തന്നെ ദോഷങ്ങൾ ഉണ്ടായാലും, അതായത് താഴ്ന്ന കുലത്തിൽ ജനിച്ചവനായാലും ശരീരഭംഗിയില്ലെങ്കിലും വേറെ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നും കണക്കാക്കരുത്. മഴവെള്ളത്തിൽ ഗംഗാജലം നുരയും പതയും ചളിയും കലർന്ന് ഒഴുകിയാലും അത് ശുദ്ധമായി തന്നെ ഇരിക്കുന്നു. അതേപോലെ തന്നെയാണ് ശുദ്ധഭക്തന്മാരെ കാണേണ്ടത്. ശരിയോ മാതാജി? ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പൊ നമ്മ പഠിച്ചപ്പോ തന്നെ നിങ്ങൾ പറയില്ല, എത്രയെന്ന് പറയുന്നുണ്ടല്ലോ. അത് തന്നെ കാര്യമില്ല. നമ്മള് കാര്യം മനസ്സിലാക്കി എന്നുള്ളത് അറിയാന്നുള്ളതാണ് ഇവിടെ. അപ്പൊ നമ്മളിവിടെ എന്താ പഠിച്ചത്? അപ്പൊ ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ശാരീരികമായ ഭാഷയില്, ഭൗതികമായ ഭാഷയില് നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല. അതായത് താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, വൈകല്യങ്ങളുള്ള വ്യക്തിയാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലാന്നോ, രോഗഗ്രസ്തനാണെന്നോ ഒന്നും ആരെ നമ്മൾ നോക്കാൻ പാടില്ല. ഒരു വൈഷ്ണവനെ, ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് നമ്മൾ പരിഗണിക്കാനായിട്ട് പാടില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാനദി ചേറും ചെളിയും കലർന്നൊഴുകുന്നത്, എന്നിട്ടും ആ നദിയിലെ ജലം പരിശുദ്ധമായിരിക്കുന്നത് പോലെ തന്നെ ഒരിക്കലും ഒരു ശുദ്ധ ഭക്തന് എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഈ 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത്. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരവുമായി യാതൊരു താതാത്മ്യവുമില്ല. അപ്പൊ ശരീരവും കൃഷ്ണാവബോധത്തിലുള്ള ഒരു ശുദ്ധ ഭക്തനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലമാണെന്നുള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. അപ്പോൾ സാധാരണ ജനങ്ങളുടെ, ഇപ്പൊ നമ്മളെപ്പോലുള്ള, നമ്മൾ പറഞ്ഞില്ലേ, നമ്മളോട് ആ ജലത്തിൽ ഇറങ്ങി കുളിക്കാൻ പറഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിക്കും. കാരണം നമ്മൾ അത്രയും ആ ഒരു ലെവലിൽ എത്താത്തത് കൊണ്ട് നമ്മളെ കാഴ്ചപ്പാടിൽ അത് ചെളിവെള്ളം തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഒരു ഭക്തിയിൽ ഉയർന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അതിലൊരിക്കലും എന്ത് കാണില്ല? അപാകത ആ ഭക്തൻ കാണില്ല. അതാണ് ആ വ്യത്യാസം. അപ്പോൾ ഇവിടെ പറയുന്നത് അതാണ്, സാധാരണ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഇത്തരം ദൃശ്യവൈകല്യങ്ങള് ഒരു അപാകതയായിട്ട് തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായിട്ടുള്ള ആ ദോഷങ്ങൾക്കിടയിലും ആ ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ഇപ്പൊ ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അല്ലത് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അന്യ അഭിലാഷിത ശൂന്യം, യാതൊരു അഭിലാഷങ്ങളും ഇല്ലാതെ ജ്ഞാനത്തിനെ കുറിച്ചും കർമ്മത്തിനെ കുറിച്ചും, അതായത് കാമ്യകർമ്മങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, അതിനെക്കുറിച്ചൊന്നും ഇല്ലാതെ ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, ഭഗവാൻ അനുകൂലമായിട്ട് ഭക്തി ചെയ്യുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു.
പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥാഭിലാഷങ്ങൾക്കോ അവകാശമില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167 പറയുന്നതാണ്. അതായത് ഭക്തിക്ക് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനമാണിത്. ഈ ശ്ലോകം രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവില് പറയുന്ന ശ്ലോകമാണ്. 1-ാമത്തെ അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകമാണിത്. കൃഷ്ണാവബോധത്തിൽ സാധകന്റെ ബോധത്തിന് മാറ്റം സംഭവിച്ചേ പറ്റീരൂ. വൈഷയ സുഖാഭിലാഷമാണ് ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിലാണ് ബോധം പ്രവർത്തിക്കുന്നതെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പോൾ ഇവിടെ കൃഷ്ണാവബോധവും ഭൗതിക ബോധവും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞവരാണ്. ഭൗതിക ബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സുഖമാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ആ ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. നേരെ മറിച്ച് ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക, അതാണ് നമ്മുടെ ബോധത്തിലിരിക്കുന്നതെങ്കിൽ അതെന്താണ്? കൃഷ്ണാവബോധമാണ്. അർപ്പിതാത്മാവായ ഒരാൾ ഭൗതികാഭിലാഷങ്ങളൊന്നും ഇല്ലാതെ കൃഷ്ണനെ സേവിക്കുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെയാണ് ആര് ചെയ്യുന്നത്? ഭഗവാനെ സേവിക്കുന്നത്. അർപ്പിതാത്മാവായിട്ടുള്ള ഭഗവാനെ അർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി ഭൗതികമായ അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവാനെ സേവിക്കും. ജ്ഞാനകർമാതിനാവൃതമായ മനസ്സിന്റെ പ്രവർത്തനമായ ജ്ഞാനത്താലും ശരീരത്തിന്റെ പ്രവർത്തനമായ കർമ്മത്താലും സ്പർശിക്കപ്പെടാത്തതായ അനന്യമായ ഭക്തി സേവനത്തെ ശുദ്ധമായ ഭക്തിയോഗം എന്ന് വിവക്ഷിക്കുന്നു. അപ്പൊ ഭക്തിയോഗം എന്ന് പറയുന്നത് എങ്ങനെയാ പറഞ്ഞത്? അനന്യമായ ഭക്തി സേവനത്തെ, അതായത് നമ്മൾ സ്വമേധയാ ചെയ്യുന്നത്. അവിടെ എന്തിനൊന്നും സ്ഥാനമില്ല. ജ്ഞാനകർമാതിനാവൃതം, ജ്ഞാനത്തിനും കർമ്മത്തിനും ഒന്നും അവിടെ സ്ഥാനമില്ല. മനസ്സിന്റെ പ്രവർത്തനമായിട്ടുള്ള ജ്ഞാനം, അതല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രവർത്തനമായിട്ടുള്ള കർമ്മം, ഇതൊന്നുമില്ലാതെ എന്താണ്? അനന്യമായിട്ട് സ്വമേധയാ തന്നെ ചെയ്യുന്ന ആ സേവനം, അതാണ് എന്ത്? ശുദ്ധമായ ഭക്തിയോഗം എന്ന് വിവക്ഷിക്കുന്നത്. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ സഗുണാൻ സമതീതൈത്താൻ എന്ന് പറഞ്ഞതനുസരിച്ച് മുക്തനാണ്. അപ്പോൾ ഭക്തിയുത സേവനത്തില് അദൃഷ്ടമായിട്ട് ഏകാഗ്രമായിട്ട് പ്രവർത്തിക്കുന്നവൻ എങ്ങനെയാണ്? സാഗുണാൻ സമതീതൈത്താൻ എന്ന് പറയുന്നതനുസരിച്ച് ആ വ്യക്തി എപ്പോഴും എങ്ങനെയാണ്? മുക്തനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്? നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നതാണ് അല്ലെ, ശുദ്ധഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവയെ ഗണിക്കാതിരിക്കണം. ഒരു ആചാര്യന്റെ മുഖ്യ പ്രവർത്തനമായ പരമപുരുഷോത്തമനെ പ്രേമഭക്തിപൂർവ്വം സേവിക്കുക എന്ന കൃത്യം മാത്രമേ പരിഗണിക്കേണ്ടുള്ളൂ. അപ്പൊ ഒരു ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞ ഒരു ആചാര്യനാണ്. അതും കൂടി നമ്മളെപ്പോഴും ചിന്തിക്കുക. ഒരു ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞാൽ ആയിരിക്കും ആചാര്യന്റെ നിലയിൽ അല്ലെങ്കിൽ തലത്തിലുള്ള വ്യക്തിയായിരിക്കും. അപ്പോ നമ്മുടെ കാഴ്ചപ്പാടിൽ അവർക്ക് എന്തെങ്കിലും ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്യരുത്? ഗണിക്കരുത്. ഒരു ആചാര്യന്റെ മുഖ്യ പ്രവർത്തനമായ ആ പരമപുരുഷോത്തമനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്ന കൃത്യം മാത്രമേ പരിഗണിക്കേണ്ടത്. നമ്മൾ എന്ത് മാത്രം പരിഗണിക്കേണ്ടതുള്ളൂ? ആചാര്യൻ ചെയ്യുന്ന സേവനം, ഭഗവാന് ചെയ്യുന്ന പ്രേമഭക്തിപൂർവ്വം ചെയ്യുന്ന സേവനം മാത്രമേ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുള്ളൂ. അതല്ലാതെ നമ്മൾ വേറെ ഒരു ദോഷങ്ങളും കാണാനോ വിമർശിക്കാനോ പാടില്ല. अपि चेत् सुदुराचारो भजते मामनन्यभक् साधुरेव समन्तव्य सम्यक् व्यवसितो हि सः. നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ ശ്ലോകമാണല്ലോ, ഒരു ഭക്തൻ ഗാർഹികങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അവനെ സാധുവായിട്ട് നല്ല സജ്ജനമായിട്ടേ കാണാൻ സാധിക്കുള്ളൂ. കാരണം എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ 9-ാം അധ്യായത്തിൽ 30-ാം ശ്ലോകത്തിൽ പറയാണ്, ഒരു ഭക്തൻ ഗാർഹികങ്ങളായിട്ടുള്ള, അതായത് എന്തെങ്കിലും പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും അവനെ നമ്മൾ എങ്ങനെയായിട്ട് തന്നെ കാണണം? എന്തെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താലും നമ്മൾ അവനെ ഒരു സാധുവായിട്ട് തന്നെ കാണാൻ പാടുള്ളൂ. കാരണം അവൻ എന്താണ്? അവൻ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥയാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ തന്നെ ഭഗവത് സേവനം ചെയ്യുന്നതിലൂടെ, ഭഗവാന്റെ കാരുണ്യത്തിലൂടെ അത് ഇല്ലാതായി പോകാണ്. അപ്പൊ അവനെ നമ്മൾ ഒരിക്കലും എന്തായിട്ട് കാണാൻ പാടില്ല? നമ്മൾ അവനെ ഒരു എന്താ പറയാ, ദുഷ്ടപ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ അഭക്തനായിട്ടോ നമ്മൾ കാണാനായിട്ട് പാടില്ല. സാധുവായിട്ട് തന്നെയായിരിക്കണം ആരെ കാണേണ്ടത്? ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്താൽ പോലും ഭക്തനെ നമ്മൾ കാണേണ്ടത്.
ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം, പക്ഷെ അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അപ്പോൾ ഒരു ഭക്തൻ ഇപ്പോൾ ഒരു കുടുംബത്തിൽ ജനിക്കുന്നു, അപ്പൊ നല്ലൊരു കുടുംബത്തിൽ ഉയർന്ന കുലത്തിലല്ല ജനിച്ചത്, ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിലല്ല, ഗോസ്വാമിയുടെ കുടുംബത്തിലല്ല പിറന്നതെങ്കിൽ കൂടിയും ഭഗവാന്റെ സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തിയെ ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പൊ ഭൗതികതയുടെ അല്ലെങ്കിൽ ജാതിയുടെ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ഉണ്ടാവില്ല, ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ബിരുദമാണ് എന്ത്, ഗോസ്വാമി എന്ന് പറയുന്നത്. ശുദ്ധ ഭക്തന്മാർക്ക് ഇപ്പൊ ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ശുദ്ധ ഭക്തന്മാരുടെ ഒരു കുടുംബം, ശുദ്ധ ഭക്തന്മാരുടെ ഒരു കുടുംബം, അവരുടെ ഒരു കുടുംബമാണ് എന്ത്, ബിരുദമാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളവർ ആ കുടുംബത്തിൽ, ഗോസ്വാമിയുടെ കുടുംബത്തിൽ ജനിക്കുന്നത് എങ്ങനെയുള്ളവരായിരിക്കും, നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞു അല്ലെ. അതായത് ഭക്തിയിൽ കുറെ യോഗികൾ കുറെ മുന്നേറി കുറെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് വീഴ്ച വന്നാൽ അത്തരത്തിലുള്ളവരാണ് എവിടെ വന്ന് ജന്മം എടുക്കുന്നത്, ഗോസ്വാമി കുടുംബത്തിൽ വന്ന് ജന്മം എടുക്കുന്നവർ. അപ്പോൾ അവിടെ ജനിക്കുന്നവർ മിക്കവാറും എങ്ങനെയുള്ളവരായിരിക്കും, ആ ഭക്തിയിൽ ഉയർന്നിട്ട് വീഴ്ച വന്നവരായിരിക്കും അവിടെ വന്ന് ജന്മം എടുക്കുന്നുണ്ടാവുക. വൈഷ്ണവ അപരാധത്തിന്റെ അനന്തര ഫലങ്ങൾ. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധം ഗൗരവമുള്ളതാണ്. ഈ അപരാധത്തെ ഹാത്തി മത്ത ഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു അപരാധമാണ് എന്ത്, വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധം ചെയ്യുന്നത് എങ്ങനെയാ പറയണത്, ഹാത്തി മാത്ത എന്ന് പറഞ്ഞത്, അതായത് മത്ത ഗജത്തിന്റെ അപരാധം. മതയാനയെ പോലെയാണ് എന്തിനെ കുറിച്ച് പറയുന്നത്, ശുദ്ധ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധത്തെ പറയുന്നത്. ഒരു മതയാനയുടെ, ഇപ്പോൾ നമുക്കറിയാം ഒരു മതയാന ഒരു നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിൽ കയറിയാലുള്ള അവസ്ഥ എന്തായിരിക്കും, അതേപോലെയാണ് നമ്മുടെ ഭക്തി മുഴുവൻ ഇല്ലാതായി പോകും. ഭക്തന്മാരോട് അപരാധം കാണിച്ചു കഴിഞ്ഞാൽ നേരെ തലമുത്തി വീഴും നമ്മൾ. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഇത് വിഘ്നകാരിയും അപകടകരമായിരിക്കും. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചത് അപകടകാരിയാണ്, വിഘ്നകാരിയാണ്. ഒരിക്കലും നമ്മൾ വൈഷ്ണവ അപരാധം പാടില്ല. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ തെറ്റു ചെയ്താൽ ആത്മീയമായി നേട്ടമുണ്ടാകാൻ സാധ്യമല്ല. അപ്പോൾ വൈഷ്ണവനോട് അപരാധം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആത്മീയമായിട്ട് നേട്ടം ഉണ്ടാകാനായിട്ട് സാധ്യമല്ല. അപ്പൊ നമുക്ക് മനസ്സിലാകാണ്, ഇപ്പോൾ അവിടെ നമുക്ക് വൈഷ്ണവൻ നമ്മൾ അറിയാതെ ചിലപ്പോൾ എന്തെങ്കിലും പറയേണ്ടി വരും, നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് മാറുക. അതാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപരാധം സംഭവിക്കാവുന്ന വഴികൾ എങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ വിമർശനം ഒന്നാമത്തത്, ഭാഗ്യദോഷം കൊണ്ട് നാം ഇപ്പോൾ കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിപ്പിക്കാൻ കഴിയാത്ത നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ ഞങ്ങളെ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാനും എല്ലാവിധത്തിലും ഞങ്ങളെ വിമർശിക്കുവാനും ശ്രമിച്ചു വരുന്നു. ഞങ്ങൾ അവരുടെ ഈ കഴമ്പില്ലാത്ത പ്രവർത്തനങ്ങളിലും ജ്ഞാനശൂന്യതയിലും വ്യസനിക്കുന്നു. കൂടെ പറയുന്നത് എന്താണ് പറയുന്നത്, ഭാഗ്യദോഷം കൊണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് പറയാണ്, കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ കഴിയാത്ത നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവരെ അനുമോദിക്കും. പക്ഷെ അനുമോദിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള നവശിഷ്യന്മാർ, പുതിയ ശിഷ്യന്മാരാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്. അവർ ഞങ്ങളെ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാനും എല്ലാവിധത്തിലും ഞങ്ങളെ വിമർശിക്കാനും ശ്രമിച്ചിരുന്നു. അപ്പോൾ നമ്മളൊരു ഭക്തിയിൽ വരുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചും കുറേ വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചും വ്യത്യാസമുണ്ടാവും. കുറേ വർഷമായിട്ട് ഇത് സാധന ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയിൽ എന്തുണ്ടാവും, ക്ഷമയുണ്ടാവും, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാവും. പക്ഷെ ഒരു നവഭക്തനെ സംബന്ധിച്ച് എന്താണ്, എല്ലാത്തിനും ഒരു എടുത്തുചാട്ടം കൂടുതലായിരിക്കും, അതൊക്കെ കുറവായിരിക്കും അവർക്ക്. അപ്പോൾ അവരെന്താണ് ചെയ്യുന്നത്, ആ സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസിനെ താഴ്ത്തിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വിമർശിച്ച് വരാൻ അവർ കാണുന്നത്. അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ ജ്ഞാനശൂന്യതയിൽ വ്യസനിക്കുകയാണ് ചെയ്യുന്നതെന്നിങ്ങനെ പറയാണ്. ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതിക വീക്ഷണത്തിലൂടെ ദർശിക്കുന്നത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളൊരു ശുദ്ധ ഭക്തന്റെ പ്രവർത്തനങ്ങളെ ഭൗതികമായ രീതിയിൽ നമ്മൾ ദർശിക്കാൻ പാടില്ല. വിശേഷിച്ചും നവാഗതനായ ഒരു കൃഷ്ണഭക്തൻ ഒരു ശുദ്ധ ഭക്തനെ അങ്ങനെ കാണുന്നത് വളരെ ദോഷകരമായിരിക്കും. അപ്പോൾ ഒരു പുതിയൊരു ഭക്തൻ അങ്ങനെ കാണുന്നത്, ഇപ്പൊ നമുക്ക് തോന്നാം ഒരു ഭയങ്കര സീനിയർ ആയിട്ടുള്ളൊരു വ്യക്തി
ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ തോന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ അവർ ചെയ്യുന്നത്. പക്ഷെ അവർ ആ ചെയ്യുന്നതിന് അതിൻ്റെതായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. പക്ഷെ നമുക്കറിയാൻ സാധിക്കില്ല. അപ്പം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ അങ്ങനത്തിലുള്ള ശുദ്ധഭക്തൻ അത് ദോഷമായിട്ട് കാണാനായിട്ട് പാടില്ല. ആകയാൽ ഒരു ശുദ്ധഭക്തനെ ബാഹ്യമായി നോക്കി കാണുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പ്രകൃതിയെ കാണുവാൻ ശ്രമിക്കുകയും പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നതിൽ അദ്ദേഹം എങ്ങനെ വ്യാപൃതനായിരിക്കുന്നെന്ന് മനസ്സിലാക്കുകയും വേണം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളങ്ങനെ ബാഹ്യമായ രീതിയിൽ നോക്കി കാണാതെ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള പ്രകൃതിയെ കാണാനായിട്ട് ശ്രമിക്കണം, യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം അത് പ്രവർത്തിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. മാത്രമല്ല പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രേമപൂർവ്വം അദ്ദേഹം എങ്ങനെയാണ് സേവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കുന്നതിന് പറ്റിയ ഉപായം ഇതാണ്. ഈ ഉപായം പ്രാവർത്തികമാക്കി എല്ലാവർക്കും ശുദ്ധഭക്തന്മാരുടെ ക്രമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികമായ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കാനുള്ള ഏറ്റവും പറ്റിയ ഉപായം നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ അദ്ദേഹത്തെ യഥാർത്ഥ പ്രകൃതിയെ കാണാൻ ശ്രമിക്കുക. അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. സേവനം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഇത് പ്രാവർത്തികമാക്കിയ എല്ലാവർക്കും എന്ത് സാധിക്കും? ശുദ്ധഭക്തന്മാരുടെ തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ശാരീരിക വൈകല്യങ്ങൾ, അസൂയ, കൃഷ്ണാവബോധം പ്രസ്ഥാനം ദിവ്യമായൊരു വിദ്യയാണ്. ഇതിലേക്ക് അസൂയയ്ക്ക് പ്രവേശനമില്ല. ഇവിടെ പ്രവേശനം ഇല്ലാത്തൊരു സംഭവം എന്താണ്? അസൂയയ്ക്ക് ഒട്ടും പ്രവേശനമില്ല. എല്ലാ അസൂയകളിൽ നിന്നും മുക്തരായ പരമഹംസന്മാർക്കുള്ളതാണ് ഈ പ്രസ്ഥാനം. പരമ നിർമത്സരാണാം, അതായത് മത്സരങ്ങളില്ലാത്തവർക്ക്, നിർമത്സരാണം എന്നാ പറയുന്നത്. അസൂയകളില്ലാത്തവർക്ക്, മത്സരബുദ്ധി ഇല്ലാത്തവർക്കാണുള്ളതാണ് എന്ത്? ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം. ഗോസ്വാമികളുടെ വംശത്തിൽ പിറന്നു എന്നതുകൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ മാത്രം ഒരാൾ മത്സരബുദ്ധി ഉള്ളവനാകരുത്. കൂടെ ഗോസ്വാമിയുടെ വംശത്തിൽ പിറന്നു അല്ലെങ്കിൽ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് എന്ത് പാടില്ല? ഒരാൾക്ക് മത്സരബുദ്ധി ഉള്ളവനാകാനായിട്ട് പാടില്ല. മത്സര്യം ഉണ്ടായാൽ പിന്നെ ഉടൻ തന്നെ പരമഹംസ പദവിയിൽ നിന്നും അവൻ നിപതിക്കും. അപ്പൊ മത്സരബുദ്ധി നമുക്ക് വന്നാൽ പിന്നെ നമ്മൾ നേരെ താഴത്തേക്ക് പോകും. ചൈതന്യ ചരിതാമൃതം ആദിലീല 17:34-59 വായിക്കാനായിട്ട്. ഗോപാല ചാപ്പാല ശിക്ഷിക്കപ്പെട്ട കഥയാണത്. നോക്കാം. ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. അവനെ സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ നിയോഗമില്ലാതെ ഒരാൾക്ക് ഒരു ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഭഗവാന്റെ സേവനത്തിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനായിരിക്കും. സാധാരണ മനുഷ്യനെ പോലെ ഒരിക്കലും നമ്മൾ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന വ്യക്തിയെ കാണരുത്. കാരണം ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കണമെങ്കിൽ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഭക്തി പ്രചരിപ്പിക്കണമെങ്കിൽ ഭഗവാന്റെ നിയോഗമില്ലാതെ ഒരാൾക്ക് അതുകൂടെ ചെയ്യാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കണമെങ്കിൽ ആരുടെ സമ്മതം വേണം, അല്ലെങ്കിൽ ആരുടെ കാരുണ്യം വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. അതില്ലാതെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ശുദ്ധ വൈഷ്ണവനെ ഉപദേശിക്കുവാൻ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് നല്ല മഴ ഇവിടെ കേൾക്കുന്നുണ്ടോ? ഒരു ശുദ്ധ വൈഷ്ണവനെ ഉപദേശിക്കുവാൻ ശ്രമിക്കുന്നതും തെറ്റു തിരുത്തുവാൻ നോക്കുന്നതും അപരാധമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ശുദ്ധ വൈഷ്ണവൻ അല്ലെങ്കിൽ ഒരു ആചാര്യൻ, ആ ആചാര്യന് നമ്മൾ തെറ്റു തിരുത്തി കൊടുക്കാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ നമ്മൾ പാടില്ല. അതിന് ചെയ്യാനായിട്ട് പാടില്ല. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. അപ്പോൾ ഒരു ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെ നമ്മൾ ഒരിക്കലും, ആചാര്യനായിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും ഉപദേശിക്കാനോ അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാനോ പാടില്ല. കാരണം നമ്മുടെ കാഴ്ചപ്പാടിലായിരിക്കും അവരെ തെറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. അപ്പൊ ആചാര്യൻ എന്തിന്റെ ആവശ്യമില്ല? ആ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് ഇടവരുകയും വരുത്. അപ്പൊ ഒരു ആചാര്യൻ എങ്ങനെ ചെയ്യരുത്? ശിഷ്യന്മാരല്ലാത്തവരിൽ അല്ലെങ്കിൽ ശിഷ്യന്മാരിൽ നിന്നൊന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ ആർക്ക് ഉണ്ടാവരുത്? ഒരു ആചാര്യന് ഉണ്ടാവരുത്. അതിന് ഇടവരുത്തുകയും ചെയ്യരുത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോപ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞത് വൈഷ്ണവാപരാധം പാടില്ല എന്നുള്ളതാണ് ഇതിലെ മെയിൻ പോയിന്റ്. അതായത് ഒരിക്കലും ഒരു ഭക്തനെ നമ്മൾ ശാരീരിക ഭാഷയിൽ വിലയിരുത്താനായിട്ട് പാടില്ല. അതായത് താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ്, വർണ്ണഭംഗി ഇല്ലാത്തവനാണ്, രോഗഗ്രസ്തനാണ്, അതല്ലെങ്കിൽ ദുർബലമാണ് എന്നൊന്നും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറഞ്ഞ വ്യക്തിയാണ് എന്നൊന്നും നമ്മൾ ആരെ വിലയിരുത്തരുത്, ഒരു വൈഷ്ണവനായിട്ട് പാടില്ല. എപ്രകാരമാണോ, കാരണം ഗംഗാനദി മഴക്കാലത്ത് ചേറും ചെളിയും കലർന്ന് ഒഴുകുന്നത്. പക്ഷെ എന്നിരുന്നാലും ആ ഗംഗാനദിയിലെ ജലത്തിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ ബാഹ്യദൃഷ്ടിയ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ കണ്ടാലും ഒരിക്കലും ഒരു ഭക്തൻ എന്ത് സംഭവിക്കുന്നില്ല, ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായത് പറഞ്ഞ പോയിന്റ്? മനസ്സിലായി മാതാജി. പിന്നെ അതിൽ പറഞ്ഞു നമുക്ക് എന്ത് പാടില്ല, മത്സരബുദ്ധി പാടില്ല, അസൂയ ഉണ്ടാവാൻ പാടില്ല. പിന്നെ വലിയൊരു അപരാധം, വൈഷ്ണവ അപരാധം എന്ന് പറഞ്ഞ ഒരു ശുദ്ധഭക്തനെ വിമർശിക്കുന്നത് വലിയൊരു അപരാധം തന്നെയാണ്. പിന്നെ നമ്മൾ ആചാര്യന്മാരെ തെറ്റുകൾ തിരുത്തി കൊടുക്കാനും അവർക്ക് ഉപദേശങ്ങൾ നൽകാനും നമ്മൾ ശ്രമിക്കാൻ പാടില്ല. അത്രയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ പറയുന്നത് വൈഷ്ണവാപരാധം എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു അപരാധമാണ്. ഏറ്റവും വലിയ അപരാധമാണ് വൈഷ്ണവാപരാധം. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല, നമുക്ക് വൈഷ്ണവാപരാധം മാറ്റാനായിട്ട് പാടാണ്. നമ്മൾ നേരെ തലയും കുത്തി വീഴുന്നു അറിയില്ല, അതേപോലെയാണ് വൈഷ്ണവാപരാധം. അപ്പൊ അഥവാ നമ്മൾ എന്തെങ്കിലും അറിയാതെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവരോട് നേരിട്ട് നമ്മൾ മാപ്പ് പറയുക, അവരൊന്ന് ക്ഷമ മേടിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. വൈഷ്ണവാപരാധത്തെ പറയുന്നത് ഇവിടെ ഹാത്തിമാത്ത എന്ന് പറയുന്നത് മത്തഗജത്തിന്റെ അപരാധം. അതായത് മത്തഗജം എന്ന് വെച്ചാൽ എന്താണ്, മതയാന ഒരു പൂത്തോട്ടത്തിൽ പോയാലുള്ള ഒരവസ്ഥ പോലെയാണ് വൈഷ്ണവ അപരാധം. നമ്മൾ ചെയ്താല് നമ്മൾ ആ ചെയ്തത് മുഴുവനും നമ്മുടെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഇത്രയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ? ഓക്കെയാണ്. നാളെ ഇനി നാമാപരാധത്തെ കുറിച്ച് എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസർ